ഹായ് ഹലോ നമസ്കാരം വെൽക്കം ടു ക്യാബ് ക്രിയേഷൻ ഇന്നൊരു പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് ഇത് ഹോബി ഐഡിയ 3D കിറ്റ് എന്ന് പറഞ്ഞൊരു ഒരു ഒരു മെറ്റീരിയലാണ് ഒരു കളറിങ് സെറ്റാണ് ഇത് ഫെവിക്രിലിൻ്റെയാണ് 3D കോൺ ഔട്ട്ലൈനർ എന്ന് പറയുന്ന 3 ഔട്ട്ലൈനേഴ്സും ഒരു ഗ്ലിറ്ററും അതിനകത്തുള്ള ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് ശരിക്കും ഒരു വെൽവെറ്റിനകത്ത് നമ്മൾ ആപ്ലിക് വർക്ക് ചെയ്യുന്ന പോലെ നമുക്ക് നല്ലൊരു പിക്ചറൊക്കെ അതിനകത്ത് ചുറ്റും കാണും അപ്പോൾ അതിനകത്ത് നമ്മൾ കളർ ഷെയ്ഡ് ചെയ്താൽ മതി അപ്പോൾ ഞാനിത് ഒരു വെറും ഒരു പ്രോഡക്റ്റ് ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ മാത്രമല്ല ചെയ്യുന്നത് ഇത് ഞാൻ ചെയ്ത് ഇത് കംപ്ലീറ്റ് ചെയ്ത ശേഷം ഇതിനൊരു ബോർഡറൊക്കെ ഇട്ട് ബോർഡർ മീൻസ് ഒരു ഫ്രെയിമൊക്കെ ചെയ്യുന്നതും കൂടെ ഇതിൻ്റെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു എനിക്കിത് കണ്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് നിങ്ങളെ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു തുടക്കക്കാർക്ക് ഏറ്റവും പറ്റിയൊരു പ്രോഡക്റ്റാണ് പിന്നെ കുട്ടികൾക്ക് ശരിക്കും കോൺസെൻട്രേഷൻ കൂടാനും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ് ഇനി ബോർഡർ എങ്ങനെ ചെയ്യുന്നു എന്ന് നമുക്ക് നോക്കാം ഞാൻ ഈ പിക്ചർ എടുത്തതിൻ്റെ അതേ സൈസിൽ തന്നെ ഒരു കാർഡ്ബോർഡ് മുറിച്ചെടുക്കുകയാണ് അതിൻ്റെ ബാക്ക് സൈഡ് ബേസായിട്ട് നമ്മളിത് സ്റ്റഡി ആയിട്ടിരിക്കണമല്ലോ അതിൻ്റെ ബേസായിട്ട് എടുക്കുന്നു എന്നിട്ട് അതിൻ്റെ ബോർഡേഴ്സ് ഇതേ കാർഡ്ബോർഡിൻ്റെ തന്നെ സൈഡ്സ് കട്ട് ചെയ്ത് ഫ്രെയിം ചെയ്തെടുക്കുന്നു എന്നിട്ട് ഫെവിക്കോൾ വെച്ച് നന്നായിട്ട് ഒട്ടിക്കുന്നു ഈ ബോർഡിൻ്റെ ബാക്കിലായിട്ട് രണ്ട് ദ്വാരങ്ങളിടാൻ മറക്കരുത് അല്ലെങ്കിൽ ഹാങ് ചെയ്യാൻ പറ്റത്തില്ല അത് ഓർത്തോണം ബോർഡർ ക്രിയേറ്റ് ചെയ്യുന്നത് ഇതേപോലെ കറക്റ്റ് സൈസിന് ഒരു നമുക്ക് 1-2 inch സൈസിന് ബോർഡർ എടുക്കുക എന്നിട്ട് നമ്മളൊരു സെലോ ടേപ്പ് വെച്ച് ജസ്റ്റ് ആ ബോർഡർ കറക്റ്റായിട്ടൊന്ന് ചെറുതായിട്ട് ഒട്ടിക്കുക അതിൻ്റെ ബാക്കി നമുക്ക് ഫെവിക്കോള് വെച്ച് തന്നെ നമുക്ക് ഒട്ടിച്ചെടുക്കാം എന്നിട്ട് ഇതിൻ്റെ മേലെ കൂടെ ഞാൻ മുമ്പും കാണിച്ചിട്ടുള്ള ഫെവിക്രിലിൻ്റെ തന്നെ ക്ലേ വെച്ചാണ് ഞാൻ ഇതിൻ്റെ ഡിസൈൻ ബാക്കി ചെയ്യുന്നത് നമ്മുടെ ലീഫ് കട്ടേഴ്സും ഫ്ലവേഴ്സും ഒക്കെ വെച്ച് ദാറ്റ് മീൻസ് നമ്മുടെ കേക്ക് മോൾഡിൻ്റെ തന്നെ കട്ടേഴ്സ് വെച്ച് തന്നെ ഞാൻ അതിൻ്റെ ഫ്രെയിമിൽ ഡിസൈൻസ് കൊടുക്കുകയാണ് ബാക്കിയുള്ള ഡിസൈൻസ് കൈവച്ച് തന്നെയാണ് ചെയ്യുന്നത് ഞാൻ പ്രത്യേകിച്ച് വേറെ മെറ്റീരിയൽസ് ഒന്നും എടുക്കുന്നില്ല ഇത് ക്ലേയും ഹാർട്ട്നറും നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു നല്ല വെള്ള കളറാവുമ്പോൾ മാത്രമേ ഇത് ഡിസൈൻ ചെയ്ത് തുടങ്ങാവൂ പിന്നെ പൗഡർ യൂസ് ചെയ്യുക ദാറ്റ് മീൻസ് അത് വളരെ സ്റ്റിക്കി ആയിട്ടിരിക്കും പൗഡർ യൂസ് ചെയ്യുമ്പോൾ അത് സ്റ്റിക്കിനെസ് കുറച്ച് കുറയും പിന്നെ ഫെവിക്കോൾ വെച്ച് തന്നെ നമുക്ക് കട്ട് ചെയ്ത് അതിൻ്റെ മേലെ കൂടെ ഒട്ടിച്ചെടുത്താൽ മതി നന്നായിട്ട് ഒട്ടിച്ച് ശേഷം നല്ലോണം ഉണങ്ങിയ ശേഷം മാത്രം പെയിൻറ്റ് ചെയ്യുക പെയിൻറ്റ് ചെയ്യുന്നത് ഞാൻ ഇതിനകത്ത് യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്പ്രേ പെയിൻറ്റാണ് ഡിസൈൻസ് നമുക്ക് എന്ത് ഡിസൈൻ വേണമെങ്കിലും പിന്നെ ഞാൻ വേറൊരു ഐഡിയ പറഞ്ഞുതരാം ഇതിൻ്റെ മേലെ നമ്മൾ ഫെവിക്കോൾ യൂസ് ചെയ്തിട്ട് അതിൻ്റെ മേലെ അരി ചുമ്മാ നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി അരി അതിൻ്റെ മേലെ കൂടെ വിതറി അത് നന്നായിട്ട് സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് സ്പ്രേ പെയിൻ്റ് അടിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സ്പ്രേ മറ്റേ ഗ്ലിറ്ററൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഹൈലൈറ്റ് ആയിട്ടിരിക്കും അല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ മിറർ വർക്ക് ചെയ്യാം നമുക്ക് ഈ ഫ്രെയിമെന്ന് തന്നെ സംഭവം നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം ഈ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫോട്ടോ ഫ്രെയിംസൊക്കെ മേടിക്കാൻ നേരത്ത് ഫ്രെയിംസിനാണ് ശരിക്കും പറഞ്ഞാൽ ഫോട്ടോയെക്കാളും വില വരുന്നത് ദാറ്റ് മീൻസ് അത് ഇഞ്ച് വെച്ചാണ് അവരുടെ റേറ്റ് മാറി വരുന്നത് നല്ല ഡിസൈനിലുള്ള ഒരു ഫോട്ടോ ഫ്രെയിം വേണമെങ്കിൽ അതിന് എന്തായാലും 500-700 റേഞ്ച് തീർച്ചയായിട്ടും ആവും അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ നമുക്ക് ഒരു കാർഡ്ബോർഡ് ഉണ്ടെങ്കിൽ സുഖമായി ചെയ്യാവുന്നതേ ഉള്ളൂ ഫ്ലവർ പിക്ചർ ആയതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഫ്രെയിമിൽ ക്ലൈംബറും ലീഫും ഫ്ലവേഴ്സും ഒക്കെ തന്നെയാണ് ഡിസൈൻ ചെയ്യുന്നത് ഇതിന് മുമ്പുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സെയിം ഏകദേശം ഒരേ അതേ സ്റ്റൈലിൽ തന്നെയാണ് ചെയ്യുന്നത് പക്ഷെ കുറച്ചും കൂടെ വർക്ക് ചെയ്താൽ മാത്രമേ ആ ഹൈലൈറ്റ് വരുള്ളൂ ആ ഫ്രെയിം ആയതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ അതിന് ഹൈലൈറ്റ് കൊടുക്കണം പിന്നെ ക്ലൈംബേഴ്സ് ഉണ്ടാക്കുന്ന ഈ കൈ വെച്ച് തന്നെ ആ ത്രെഡ് പോലെ ഉണ്ടാക്കി അത് നമുക്ക് വളച്ചൊക്കെ വെക്കാം പക്ഷേ നമ്മൾ പൗഡർ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഫെവിക്കോളും കൂടെ യൂസ് ചെയ്താൽ മാത്രമേ അത് സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കുകയുള്ളൂ ഇല്ലെങ്കിൽ അത് പറഞ്ഞിളകി വരും കുറച്ച് നാൾ കഴിയുമ്പം അപ്പം ഫെവിക്കോളും കൂടെ യൂസ് ചെയ്ത് നന്നായിട്ട് ഒട്ടിച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കുക ഇനി സ്പ്രേ പെയിൻറ്റ് ചെയ്യുന്നു സ്പ്രേ പെയിൻറ്റ് ഇത് ഉണങ്ങിയ നല്ലോണം ഉണങ്ങിയ ശേഷം മാത്രം സ്പ്രേ പെയിൻറ്റ് ചെയ്യുക ഇതിനകത്ത് രണ്ട് കളേഴ്സാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ബ്ലാക്കും ഗോൾഡും ബ്ലാക്ക് ആണ് ബേസ് കോട്ട് അടിക്കുന്നത് ജസ്റ്റ് ഗോൾഡ് ഒരു ചെറിയൊരു സ്മിയർ ഒരു ആൻറ്റീക്ക് ലുക്ക് കൊടുക്കാൻ വേണ്ടി ഒരു ചെറുതായിട്ടൊന്ന് അടിച്ചങ്ങ് വിടുന്നു എന്ന് മാത്രമേ ഉള്ളൂ അത് കഴിഞ്ഞ് ഇത് നന്നായിട്ട് ഉണങ്ങിയ ശേഷം ഈ രണ്ട് പെയിൻറ്റും നന്നായിട്ട് ചെയ്ത് ഉണങ്ങിയ ശേഷം ഒന്ന് ഇടയ്ക്കൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഗോൾഡൻ ഡസ്റ്റിംഗ് പൗഡറും കൂടെ ഇതിൻ്റെ മേലെ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് തൊട്ട് തൊടുന്നുണ്ട് അതേ മീൻസ് അതൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഹൈലൈറ്റ് ചെയ്തെടുക്കാൻ ഇത് നമ്മൾ ഫെവിക്കോളൊക്കെ തേച്ച് ഫ്രെയിം ഒട്ടിച്ച ശേഷം നല്ല കട്ടിയുള്ള ഒരു ബുക്കിൻ്റെ മേലെയോ അല്ലെങ്കിൽ നമ്മുടെ കട്ടിലിൻ്റെ ആ കുഷൻ്റെ അടിയിലോ മറ്റോ വെച്ച് നന്നായിട്ടൊന്ന് ഫ്ലാറ്റൻ ചെയ്ത് വച്ചില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അത് ഇളകിപ്പോവാം അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക
ഒരു കാർഡ്ബോർഡ് വെച്ചൊരു സ്റ്റാൻഡേർഡ് ലുക്കുള്ള ഒരു ഫ്രെയിം ഉണ്ടാക്കിയത് കണ്ടില്ലേ. നിങ്ങൾക്കും വീട്ടിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ടു ക്യാബ് ക്രിയേഷൻ. താങ്ക് യു.